നമസ്കാരം. ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു വാർത്തയോടെയാണ് ഇന്ന് നേരം പുലർന്നത്. ലോകം കണ്ട ഏറ്റവും മഹാനായ രാഷ്ട്രീയ നേതാവ്, ജനകീയനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി വിട പറഞ്ഞിരിക്കുന്നു. ആ മനുഷ്യ സ്നേഹിക്ക് അശ്രുപൂജകളോടെ വിട പറയുകയാണ്. ഏത് മലവെള്ളത്തെയും ചങ്കൂറ്റത്തോടെ തറഞ്ഞു നടത്തിയ ഉമ്മൻചാണ്ടിയുടെ മനക്കരുത്തിനെയും മെയ്വഴക്കത്തെയും കീഴടക്കിയത് അർബുദമെന്ന മഹാമാരിയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അർബുദത്തോടാണ് ഉമ്മൻചാണ്ടി പോരാടി വന്നിരുന്നത്. കേരളത്തിലെ ചികിത്സ ഫലിക്കാതെ വന്നപ്പോഴാണ് ബംഗളൂരുവിലും ജർമ്മനിയിലുമായി ചികിത്സ നടത്തിയത്. ഒടുവിൽ അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. ഇന്ന് പുലരിവട്ടം തെളിയുന്നതിന് മുമ്പേ അദ്ദേഹത്തിന്റെ മകൻ ചാണ്ടി ഉമ്മൻ ഫേസ്ബുക്കിൽ കുറിച്ച നാല് വരികൾ കണ്ട് കേരളം നടുങ്ങി. ഓരോരുത്തരായി അത് പങ്കുവച്ചു. പിന്നീട് ആ പോസ്റ്റ് കേരളത്തിന്റെ ഹൃദയവേദനയായി മാറി. കരുതൽ കൊണ്ട് ലോകം ജയിച്ച രാജാവിന്റെ കഥ ഇവിടെ അവസാനിക്കുന്നു. ആദരാഞ്ജലികൾ ഡിയർ കോംറേഡ് എന്നായിരുന്നു ഇടതുപക്ഷ അനുകൂലികൾ വരെ ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തെ തുടർന്ന് പങ്കുവച്ച കുറിപ്പുകൾ. രാഷ്ട്രീയത്തിനതീതമായി അത്രമേൽ ജനമനസ്സിൽ ഇടം പിടിച്ചിരുന്നു ഉമ്മൻചാണ്ടി എന്ന നേതാവ്. നേരത്തെ അദ്ദേഹത്തിന്റെ രോഗവിവരങ്ങൾ പറഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധിയാണ് ഉടൻ തന്നെ ഉമ്മൻചാണ്ടിയെ ജർമ്മനിയിലേക്ക് കൊണ്ടുപോകണമെന്ന് നിർദ്ദേശിച്ചത്. ചികിത്സ കഴിഞ്ഞ ഉമ്മൻചാണ്ടി ആരോഗ്യത്തോടെ തിരിച്ചു വരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചതും. പക്ഷെ അത് വെറുതെ ആവുകയായിരുന്നു. ഉമ്മൻചാണ്ടിയെ കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി അദ്ദേഹത്തെ തനിച്ചൊന്ന് കാണാൻ കിട്ടില്ലെന്നതാണ്. ആർക്കെങ്കിലും സ്വകാര്യമായി എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടെങ്കിൽ ആൾക്കൂട്ടത്തിന്റെ നടുവിൽ വെച്ച് മാത്രമേ അതിന് അവസരം കിട്ടുകയുള്ളൂ. ഈ ജനസമ്മതിക്ക് അദ്ദേഹത്തെ തേടിയെത്തിയ പുരസ്കാരങ്ങളും നിരവധിയാണ്. പക്ഷെ ഈ പുരസ്കാരങ്ങളിലൊന്നും അദ്ദേഹം ഒരു താല്പര്യം കാണിച്ചിട്ടുമില്ല. വിഖ്യാതമായ ജനസമ്പർക്ക പരിപാടിയുടെ അടിസ്ഥാനത്തിൽ 2013 ഐക്യരാഷ്ട്രസഭയുടെ പൊതുസേവന അവാർഡ് ഉമ്മൻചാണ്ടിക്ക് ഏഷ്യ പസഫിക് മേഖലയിൽ നിന്ന് പൊതുസേവനത്തിലെ അഴിമതി തടയലും ചെറുക്കലും എന്ന വിഷയത്തിൽ ലഭിച്ചിരുന്നു. 2013 June 27 ബഹ്റൈനിലെ മനാമയിൽ വെച്ച് UN സാമ്പത്തിക സാമൂഹ്യ കാര്യങ്ങളുടെ അണ്ടർ സെക്രട്ടറി ജനറലാണ് ഉമ്മൻചാണ്ടിക്ക് ഈ അവാർഡ് സമ്മാനിച്ചത്. ട്രാൻസ്ഫോർമേറ്റീവ് ഇ ഗവൺമെന്റും ഇന്നോവേഷനും എല്ലാവർക്കും മെച്ചപ്പെട്ട ഭാവി സൃഷ്ടിക്കൽ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു അവാർഡ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളോട് നേരിട്ട് സംസാരിച്ച മനുഷ്യരിൽ ഒരാൾ ഒരുപക്ഷെ ഉമ്മൻചാണ്ടി ആയിരിക്കും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സാധാരണക്കാർ കെട്ടിപ്പിടിച്ച ഒരു രാഷ്ട്രീയ നേതാവും ഉമ്മൻചാണ്ടി തന്നെയായിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അത്രമേൽ സ്നേഹിക്കപ്പെട്ട വ്യക്തിത്വമായിരുന്നു അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്ന പുതുപ്പള്ളിക്കാരുടെ പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞിൻ്റെത്. എന്നും എപ്പോഴും ആൾക്കൂട്ടത്തിന് നടുവിലായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ജീവിതം. ജീവിതത്തിൽ സ്വകാര്യത എന്നത് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നോ എന്ന് പോലും സംശയമാണ്. വീട്ടിലും പാർട്ടി ഓഫീസിലും നിയമസഭയിലും യാത്രയിലുമൊക്കെ ഒരു വലിയ ആൾക്കൂട്ടം ഒപ്പമുണ്ടാകും. കോവിഡ് കാലത്ത് മാത്രമാണ് അതിന് മാറ്റമുണ്ടായത്. പക്ഷെ ആ സമയത്തും അദ്ദേഹം ആളുകളെ സഹായിക്കാനായി ടെലിഫോണിൽ അവൈലബിൾ ആയിരുന്നു. ഡോക്ടർമാരുടെ OP പോലെ തന്നെ ഉമ്മൻചാണ്ടി എവിടെയുണ്ടെന്നറിഞ്ഞാലും അതിനു മുന്നിൽ പൊടുന്നനെ ഒരു ആൾക്കൂട്ടം രൂപപ്പെടും. എപ്പോഴും ആളുകളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ അദ്ദേഹത്തിന് മനസ്സുണ്ടായിരുന്നു. ഒരാളോടും കടക്ക് പുറത്ത് എന്ന് പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ തന്റെ കസേരയിൽ വന്നിരുന്ന മാനസിക നില തെറ്റിയ വ്യക്തിയോട് പോലും ഉമ്മൻചാണ്ടി ക്ഷമിക്കുകയാണ് ചെയ്തത്. ഇന്നാണെങ്കിലുള്ള അവസ്ഥ ഒന്ന് ഓർത്തു നോക്കണം. അതുപോലെ തന്നെ ആയിരുന്നു അദ്ദേഹത്തിന്റെ ഓർമ്മശക്തിയും. മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ഓരോ വാർഡിലെയും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരുടെ പേര് അദ്ദേഹത്തിന് മനഃപ്പാഠമായിരുന്നു. തന്റെ മുന്നിലെത്തുന്ന ഓരോ കേസുകളും അതാത് പ്രദേശത്തെ പ്രാദേശിക നേതാക്കൾക്ക് ഉമ്മൻചാണ്ടി തിരിച്ചുവിടുന്നത് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. വിശ്രമിച്ചാൽ ക്ഷീണിക്കുന്ന നേതാവെന്നാണ് അദ്ദേഹം അറിയപ്പെട്ടത് തന്നെ. രാഷ്ട്രീയത്തിലെ അപൂർവതകളിലൊന്നായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. ജനസമ്പർക്കത്തിലൂടെയും സുതാര്യതയിലൂടെയും ഭരണപരമായ ഉത്തരവാദിത്തങ്ങളെയും വികസന സമവാക്യങ്ങളെയും അതിവേഗം ബഹുദൂരം കൊണ്ടുപോയ തുല്യതയില്ലാത്ത കേരളത്തിന്റെ ജനകീയ മുഖ്യമന്ത്രി. എത്ര പഠിച്ചാലും തീരാത്ത ഒരു പാഠപുസ്തകമായിരുന്നു ഉമ്മൻചാണ്ടി എന്ന നേതാവ്.